നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുമായാണ് ഞാൻ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ നിലനിന്നിരുന്നു. ഈ വാർത്തകളെല്ലാം കൃത്യമായി തന്നെ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കാൻ മൂവി വേൾഡ് വീഡിയോയ്ക്ക് കഴിഞ്ഞുവെന്ന കാര്യമാണ് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ ഇടപെടൽ, ഇതുമായി ബന്ധപ്പെട്ട് ജൂറി അംഗമായ നേമം പുഷ്പരാജിന്റെ ശബ്ദ സംഭാഷണം ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു ജൂറി അംഗമായ ഗായകരുടെ ശബ്ദ സംഭാഷണം ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇത് ആദ്യം തന്നെ ഇതിനെതിരെ സംവിധായകൻ വിനയനാണ് രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് 3 അവാർഡുകൾ നൽകി, അതിൽ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം ആദ്യം പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന്റെ സിനിമയുമായി ബന്ധപ്പെട്ട് രഞ്ജിത്തിന്റെ ഇടപെടൽ കൃത്യമായി നടന്നു എന്നാണ് പുറത്തു വന്ന വാർത്ത. ഇതുമായി ബന്ധപ്പെട്ടാണ് മൂവി വേൾഡ് മീഡിയ ഇതുമായി അന്വേഷണം നടത്തിയത്. അതിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് രഞ്ജിത്തിന്റെ ഇടപെടൽ നടന്നു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ബോധ്യമായത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വാർത്തയുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതാ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രഞ്ജിത്തിനെതിരെ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് വിനയൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സാംസ്കാരിക വകുപ്പിന് മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കത്ത് കൈമാറി ഉടൻ തന്നെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി ഓഫീസ് ആവശ്യപ്പെട്ടിരിക്കുന്ന വിവരമാണ് നമുക്ക് കിട്ടുന്ന ഇപ്പോൾ കിട്ടുന്ന വിവരം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ഈ അവാർഡുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ ആരോപണം തന്നെയാണ്, ഗുരുതരമായ വീഴ്ചയാണ്. അങ്ങനെയെങ്കിൽ രഞ്ജിത്ത് ഈ സ്ഥാനം രാജിവെക്കണമെന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പല നിർമ്മാതാക്കളാണെങ്കിലും സംവിധായകരാണെങ്കിലും ആക്ടിംഗ് ചെയ്യുന്നവരാണെങ്കിലും നമ്മളുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഇവരെല്ലാം പറയുന്നത് ഇത്തരമൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ രഞ്ജിത്ത് ഒരു നിമിഷം പോലും ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനല്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഇതിൽ കൃത്യമായി ഇടപെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ അവാർഡുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അതിൽ ഗായിക പറഞ്ഞ വാക്കുകൾ നമ്മൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ പല സിനിമകളും കാണണമെന്ന് ആവശ്യപ്പെടുന്നു, രണ്ടാമതൊന്നും കൂടെ കാണണമെന്ന് ആവശ്യപ്പെടുന്നു. ഗായികയെ ഇതിന്റെ ജൂറി അംഗം വിളിച്ചു വരുത്തിക്കൊണ്ട് ജൂറി ചെയർമാന്റെ മുമ്പിൽ കൊണ്ടേ വെച്ച് ഈ സിനിമ ഒന്നുകൂടി കാണണമെന്ന് ആവശ്യപ്പെട്ടു രഞ്ജിത്ത്. രഞ്ജിത്ത് 2 ദിവസം സിനിമ കാണാനിരുന്നു എന്നും കൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. അത് ഗുരുതരമായ ആരോപണമാണ്. സിനിമ കാണാൻ ഒരിക്കലും ജൂറി അംഗത്തോടൊപ്പം ഒരു ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ഇരിക്കാൻ പാടില്ല, അത് ഗുരുതരമായ വീഴ്ചയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടും ആദ്യമേ സംസ്കാര വകുപ്പ് മന്ത്രി രഞ്ജിത്തിന് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. എന്നാൽ അതിന് പിന്നാലെ പല വിമർശനമുണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്ന കാര്യത്തിലേക്ക് എത്തിയിരുന്നു. അത് കൃത്യമായി നടത്തുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രിക്ക് വിനയൻ പരാതി നൽകിയിരിക്കുന്നത്. വിനയന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ അന്വേഷണ റിപ്പോർട്ട് കൈമാറണമെന്ന് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. അന്വേഷണ റിപ്പോർട്ട് സത്യസന്ധമാണെങ്കിൽ രഞ്ജിത്ത് രാജിവെക്കണം. ഇപ്പോൾ ഞാൻ പറയുന്നു, രഞ്ജിത്ത് ഇത്ര ഇടപെട്ടു എന്ന് നമുക്ക് ജൂറി അംഗങ്ങളുടെ വെളിപ്പെടുത്തലാണുള്ളത്. അത് സത്യമാണെങ്കിൽ ഒരു നിമിഷം പോലും രഞ്ജിത്ത് അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനല്ല എന്ന കാര്യം ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും. വരും മണിക്കൂറുകൾ, വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തയുമായി മൂവി വേൾഡ് പ്രഷർ റൂമിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും.